എത്രയും ബഹുമാനപ്പെട്ട എൻ്റെ പ്രിയ ഭർത്താവ് വായിക്കുവാൻ സ്വന്തം ഭാര്യ എഴുതുന്നതെന്തെന്നാലേറെ പീരീഷത്തിൽ ചൊല്ലിടുന്നു വസ്സലാം ഞങ്ങൾക്കെല്ലാം സുഖമാണിവിടെ എന്ന് തന്നെ എഴുതിയിടട്ടെ മാറൂ നാട്ടിൽ നിങ്ങൾക്കും അതിലേറെ ക്ഷേമമാണെന്ന് കരുതി സന്തോഷിക്കട്ടെ എഴുതിയറിയിക്കാൻ കാര്യങ്ങൾ നൂറുണ്ട് എഴുതുകയല്ലാതെ വേറെന്ത് വഴിയുണ്ട് എൻമിഴികൾ തൂകും കണ്ണുനീരതു കണ്ട് എൻ കരൾ വേദന കാണുവാനാരുണ്ട് എങ്ങിനെ ഞാൻ പറയും എല്ലാം ഓർത്ത് എന്നെന്നും ഞാൻ കരയും ഈ കത്തിന് ഉടനടി ഒരു മറുപടി തന്ന് സംഗീതം തീർത്തിടണേ ഇടയ്ക്കിടെ എന്നെയും ഓർത്തിടണേ മധുവിതു നാളുകൾ മനസ്സിൽ കാഴിയുന്നു മദനക്കിനാവുകൾ മാറോടണയ്ക്കുന്നു മലരണി രാത്രികൾ മഞ്ഞിൽ കൂളിക്കുന്നു മണിയറ കട്ടിലോ മാടി വിളിക്കുന്നു എങ്ങിനെ ഞാൻ ഉറങ്ങും കിടന്നാലും എങ്ങിനെ ഉറക്കം വരും ഉറങ്ങിയാലും മധു പകർന്നിടും പുതു പുതു സ്വപ്നം കണ്ട് ഞെട്ടിയുണരും തലയിണ കൊണ്ട് കെട്ടിപ്പുണരും പൊന്നും മുതലും പാണം പണ്ടം ബംഗീസും ഫോറിൻ തുണികളണിഞ്ഞുള്ള പത്രാസും നാലുപേർ കാണേ നാടിക്കുന്ന നാമോസും നാട്ടിലറ്റും വലിയൊരു വീടിൻ്റെ അന്തസ്സും ഉണ്ട് എനിക്ക് സകലം എല്ലാമെല്ലാം ഉണ്ടായിട്ടെന്ത് ഫലം ആനാദയ ഇണത്തുണയറ്റ ഗുണമണമുള്ള പെൺമലരായി വിരിഞ്ഞ് വിരഹത്തിൻ വെണ്ണീരായി വെന്തെരിഞ്ഞ് രണ്ടോ നാലോ വർഷം മുമ്പ് നിങ്ങൾ വന്ന് എട്ടോ പത്തോ നാളുകൾ മാത്രം വീട്ടിൽ നിന്ന് അതിലുണ്ടായൊരു കുഞ്ഞിന് മൂന്ന് വയസ്സായിന്ന് അവനെന്നും ചോദിക്കും ബാപ്പായ വീടേന്ന് ഓടിച്ചാടി കളിക്കും മോൻബാപ്പാനെ മാടി മാടി വിളിക്കും അത് കാണുമ്പോൾ ഉടഞ്ഞിടും ഇടനെഞ്ച് പിടഞ്ഞിടും പൂക്കുഞ്ഞി പൈതലല്ലേ ആ മുഖം കാണാൻ പൂതി നിങ്ങൾക്കുമില്ലേ എൻ പ്രിയമാരെ നീ ദുനിയാവീനക്കരെ തേങ്ങിക്കരഞ്ഞു തോടിക്കും ഞാനിക്കരെ ഇടയിലും കൽബ് പോലലറും കാടൽ തീര ഈ ജീവിതം വേറും നരകാക്കി താഴ്വാര എന്തിനെ ജീവിക്കുന്നു നിങ്ങൾ തീയിലിട്ടെന്നെ വേവിക്കുന്നു വില്ലമ്പേറ്റ് ചിറകൊടിഞ്ഞൊരു ചെറുകുരുയൈ മണ്ണിൽ വീണു പാതിച്ചേ പാവം പെണ്ണ് എന്നെ വീതി ചാതിച്ചേ അന്നു ന മധുരം നോകർന്നോരീ മണിയറ ഇന്നു ഞാൻ പാർക്കും താടങ്ങൾ തടവറ മണവാട്ടിയായി വന്ന് കയറിയോരീ പൂര മനമോഹങ്ങൾ കൊന്ന് കുഴിച്ചിട്ട കല്ലറ കണ്ണീരിൻ പൂവിരിഞ്ഞ് കദനക്കടലിൽ കൽബ് കത്തിക്കരിഞ്ഞ് കര കാണാതെ കുടുങ്ങിടും നടുക്കടലിടുക്കിൽ ഞാൻ നീന്തി നീന്തി തോടിക്കും
അങ്ങിനെ ഞാൻ നീറി നീറി മാരിക്കും. മധുരം നിറച്ചോരൻ മാംസപ്പൂവൻ പാഴം മറ്റാർക്കും തിന്നാൻ കൊടുക്കോലൊരിക്കലും. മരിക്കോളം ഈ നീതി കാക്കും ഞാനെങ്കിലും. മലക്കല്ല ഞാൻ പെണ്ണെന്നോർക്കേണം നിങ്ങളും. യൗവനത്തെ പൊഴിഞ്ഞേ പതിനേഴിൻ്റെ പൂവന പൂ കൊഴിഞ്ഞേ. താരുണ്യത്തിൽ കടഞ്ഞെടുത്ത പൊൻകുടമൊടുവിൽ ഞാൻ കാഴ്ചപ്പണ്ടം മാത്രമായി. ഊഴിഞ്ഞിട്ട നേർച്ച കോഴി പോലെയാൻവിളയും മാരോ മണൽ കാട്ടില് അകലയ ഭൂതാബി ഗൾഫിൻ്റെ നാട്ടില്. അധ്വാനിക്കും നിങ്ങൾ സൂര്യൻ്റെ ചോട്ടില്. അനുഭവിക്കാൻ ഞാനും കുട്ടിയും ഈ വീട്ടിൽ. ഞാനൊന്ന് ചോദിക്കുന്നു, ഈ കോലത്തിന് എന്തിന് സമ്പാദിക്കുന്നു? ഒന്നുമില്ലെങ്കിൽ തമ്മിൽ കണ്ടുകൊണ്ട് നമ്മൾ രണ്ടും ഒരു പാത്രത്തിലുണ്ണാമല്ലോ. ഒരു പായ് വിരിച്ചൊന്നിച്ചുറങ്ങാമല്ലോ. കത്തുവായിച്ചൂടൻ കണ്ണു നീർ വാർക്കേണ്ട. കഴിഞ്ഞു പോയ ദീനമൊന്നുമേ ഓർക്കണ്ട. കൽബിലെ കതനപ്പൂ മാലയങ്ങൾ കോർക്കേണ്ട. കഴിവുള്ള കാലം കളഞ്ഞീനി തീർക്കേണ്ട. യാത്ര തീരിക്കുമല്ലോ, എനിക്കാ മുഖം കണ്ട് മാരിക്കാമല്ലോ. നിങ്ങൾക്കായി തട്ടിമുട്ടിക്കട്ടിലിട്ടുപെട്ട് വിരിച്ചറയൊന്നോരു കീടട്ടെ. തൽക്കാലം ഞാൻ കത്ത് ചൂരുക്കീട.